കേരള പോലീസിലെ ക്രിമിനലുകളെ ഓരോന്നായി സർക്കാർ പുറത്താക്കി ശുദ്ധികലശം നടത്തി തുടങ്ങിയിട്ടുണ്ട്. ജനങ്ങളെ ഇത്രയും നാൾ ദ്രോഹിച്ചുകൊണ്ടിരുന്ന ഈ ക്രിമിനലുകളെ സർക്കാർ സംരക്ഷിച്ചത് ആർക്കു വേണ്ടിയായിരുന്നു? ഗുണ്ടാ സംഘങ്ങളുമായി ബന്ധമുള്ളവരും നിരവധി ക്രിമിനൽ കേസിൽ പ്രതികളുമായ മുഴുവൻ പോലീസുകാരോടും കടക്കു പുറത്ത് എന്ന് പറയാനുള്ള ആർജവം പിണറായി സർക്കാരിനുണ്ടോ? ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ശ്രീധേട്ട, ഇപ്പോൾ പോലീസിനെതിരെ വിമർശനങ്ങൾ വരുന്നു, അപ്പോഴേ ന്യായീകരിക്കാൻ വേണ്ടി സർക്കാർ തന്നെ രംഗത്തിറങ്ങുന്നു. ഗുണ്ടാ സംഘങ്ങളുമായി പ്രതികളുമായി ബന്ധമുണ്ടെന്ന് പറയുന്നു. അത്രമല്ല, ലഹരി വസ്തുക്കൾ ഉണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ കുട്ടിക്ക് ആ വിവരം ചോർത്തിക്കൊടുത്ത് അവരൊക്കെ ആ കുട്ടിയെ മർദ്ദിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. തിരുവനന്തപുരം തലസ്ഥാനത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു ഗുണ്ടാ സംഘങ്ങളുടെ വിളയാട്ടം നടക്കുന്നു. സർക്കാരും പോലീസും ഒക്കെ നിഷ്ക്രിയമായി നിൽക്കുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഈ ക്രിമിനൽ കേസുകളെ പ്രതികളായവരുടെ ഗുണ്ടാബന്ധവും മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു പോകുമ്പോഴും കേരളത്തിലെ പോലീസിൽ ക്രിമിനൽ ബന്ധമുള്ള ആളുകളുടെ എണ്ണത്തിൽ കുറവൊന്നുമില്ല. കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഈ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം, ആഭ്യന്തര വകുപ്പ് പോലീസിലെ ക്രിമിനലുകളോട് സ്വീകരിച്ചിരുന്ന ഒരു സമീപനം, ആദ്യ പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന ഒരു സമീപനം ഒക്കെ നമുക്കറിയാവുന്നതാണ്. എന്തൊക്കെ നടപടി ഉണ്ടായാലും, ലോകമർദ്ദനമുണ്ടായാലും അല്ലെങ്കിൽ ലോകമർദ്ദനം മൂലമുണ്ടാകുന്ന മരണമുണ്ടായാൽ പോലും ഒരു നിസ്സംഗ സമീപനമായിരുന്നു ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. പിന്നീട് ഇപ്പോഴാണ് ഏകദേശം അതിൽ നിന്ന് മാറി വരുന്നു എന്നൊരു ധാരണ തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റം ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇപ്പോൾ പോലീസിൽ ക്രിമിനൽ ബന്ധമുള്ള, ആ ഗുണ്ടാ ബന്ധമുള്ള 828 പേരെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ ലിസ്റ്റ് ചെയ്തിട്ട് ഇവരെ പടിപടിയായി ഇവരെ ജോലിയിൽ നിന്ന്, സർവീസിൽ നിന്ന് പിരിച്ചുവിടാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ തൃക്കാക്കര CA ആയിരുന്ന PR സുനുവിനെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ആദ്യമായി പിരിച്ചുവിട്ടത്. ചരിത്രത്തിൽ ആദ്യമായി പിരിച്ചുവിടുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് PR സുനു. നിരവധി കേസുകൾ ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ തൃക്കാക്കര കൂട്ടബലാത്സംഗ കേസ്. ഈ കൂട്ടബലാത്സംഗ കേസിൽ സുനുവിനെ രക്ഷപ്പെടുത്താൻ പോലീസ് സ്വീകരിച്ച ഒരു സമീപനമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇയാൾക്ക് ബന്ധമില്ല എന്ന മട്ടിലൊക്കെ പിന്നീട് അന്വേഷണ റിപ്പോർട്ട് വരികയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഈ ഇദ്ദേഹത്തെ പിരിച്ചുവിടാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ പിരിച്ചുവിട്ടിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം 2 DYSP കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് 2 DYSP ബന്ധപ്പെട്ട് അവർക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ട്. 4 SHO SIമാർക്കെതിരെ CIമാർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നു. പക്ഷേ അപ്പോഴും രണ്ടു പേർ ഒളിവിലുണ്ട്. പോക്സോ കേസിൽ പ്രതിയായിരുന്ന ആളെ പീഡിപ്പിച്ച SI ഒളിവിലാണ്. അതുപോലെയുള്ള ഉദ്യോഗസ്ഥരാണ് ഇനിയുള്ളത്. ഈ അവരെ കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ പോലീസ് സേനയുടെ ഒരു പരാജയം. അപ്പോൾ പറഞ്ഞു വരുന്ന ഇതാണ്, ഇങ്ങനെ ഉള്ള ക്രിമിനലുകളെ കൃത്യമായി കണ്ടെത്താനും, അതായത് സമയബന്ധിതമായി ഇവരെ കണ്ടെത്താനും അവർക്കെതിരെ നടപടി സ്വീകരിക്കാനും ഇത്രയും കാലം കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ സ്വീകരിക്കുന്ന നടപടികൾ എത്ര ഫലവത്താകും എന്ന കാര്യത്തിൽ കാര്യമായ സംശയമുണ്ട്. തീർച്ചയായും. ഇപ്പം ചേട്ടൻ സൂചിപ്പിച്ച പോലെ എല്ലാ പോലീസുകാരും ഇത്തരത്തിലുള്ള ആളുകളാണ് നമുക്കൊരു അഭിപ്രായമില്ല. കാരണം 50,000 പോലീസുകാരുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. അപ്പോൾ അതിലൊരു ഒരു ചെറിയ ഒരു 1% ആളുകളാണ് ഈ പ്രശ്നക്കാർ. പക്ഷേ ഈ പ്രശ്നക്കാരെ കൊണ്ട് സത്യത്തിൽ തലവേദന സർക്കാരിന് മാത്രമല്ല, പോലീസ് സേനയ്ക്ക് മുഴുവൻ ഇവരെ കൊണ്ട് ബാധ്യതയാണ്. ഈ ബാധ്യതയുള്ളവരെ ഇങ്ങനെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സർക്കാർ നേരത്തെ സ്വീകരിച്ചിരുന്നു. ചേട്ടൻ സൂചിപ്പിച്ച പോലെ ഇപ്പോൾ നിലവിൽ അത്തരത്തിലുള്ള കാര്യങ്ങളില്ല. എന്നാലും ഈ ക്രിമിനൽ കേസുകളിലെ പ്രതികളെ എന്തിനാണ് പോലീസ് സേന തന്നെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതെന്നൊരു ചോദ്യമില്ല. എന്തിനാണ്? ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ SHOമാരെ പിടിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയുന്നത് വളരെ ആശ്ചര്യമായി തോന്നുന്നൊരു സംഭവമാണ്. പക്ഷേ എന്നാൽ പോലും എന്തുകൊണ്ടാണ് പോലീസ് തന്നെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നത്? ഒരു സഹപ്രവർത്തനോടുള്ള സ്നേഹത്തിന് അപ്പുറത്തേക്ക് മുകളിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു ധാരണ ഇവരിൽ ഉണ്ടായിട്ടുണ്ടാവുമോ ഈ സംരക്ഷിക്കുന്നത്? അതൊരു ഒരു ആഭ്യന്തര വകുപ്പിന് ഈ പോലീസിന് മേൽ, നമ്മുടെ പോലീസ് സേനയുടെ മേൽ കൃത്യമായ ഒരു കടിഞ്ഞാണ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണെന്ന് വേണമെങ്കിൽ ധരിക്കാം പറയാവുന്നതാണ്. അതായത് ആദ്യം മുതൽ തന്നെ ഈ പോലീസ് സേനയെ നിയന്ത്രിക്കുന്നതിൽ ആഭ്യന്തര വകുപ്പ് പരാജയമായിരുന്നു. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകളാണ്. അതിൽ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്തിരുന്ന മറ്റു വകുപ്പുകൾ ഏതാണ്ട് നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നെങ്കിലും ആഭ്യന്തര വകുപ്പ് ആദ്യം മുതൽ തന്നെ, ആദ്യത്തെ ഒന്നാം പിണറായി സർക്കാർ മുതൽ തന്നെ പഴി കേട്ടിരുന്ന ഒരു വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്. 2nd പിണറായി സർക്കാരിലും അതിന് വലിയ മാറ്റമില്ല. പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റിക്കൊണ്ട് എന്തെങ്കിലും മാറ്റം വരും എന്ന് വിചാരിച്ചിരുന്നെങ്കിലും മാറ്റമുണ്ടായില്ല. അത് എന്തായാലും ഈ ഒരു കടിഞ്ഞാണ് ഇല്ലാത്തത് തന്നെയാണ് പോലീസ് സേനയ്ക്കുള്ളിലെ ഈ പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് തന്നെ കരുതാം. കാരണം ഇവർ പോലീസ് സേന മറ്റൊരു പാതയിലാണ്. അതായത് ആഭ്യന്തര വകുപ്പിന് വഴങ്ങാതെ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ അങ്ങ് മുന്നോട്ട്. ഈ സർക്കാർ എന്തൊക്കെ ചെയ്താലും ഈ പോലീസ് ഇല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് നന്നായി പ്രവർത്തിച്ചില്ലെങ്കിൽ സർക്കാരിൻ്റെ മുഖം വികൃതമാകും എന്നതിൽ യാതൊരു സംശയമില്ല. ചേട്ടാ, അപ്പോൾ ഈ നടപടികൾ, ഈ പേരിന് വേണ്ടി മാത്രം ഒരു നടപടിയെടുത്ത് പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച് മുന്നോട്ട് പോകുന്നു എന്നതിനപ്പുറത്തേക്ക്
കുറച്ചുകൂടി കാര്യമായി തന്നെ ഇതിൽ സർക്കാർ ഇടപെട്ടുകൊണ്ട് ഈ ക്രിമിനലുകളെ ഒഴിവാക്കി ഒരു പോലീസ് ചാനലിൽ ഒരു ശുദ്ധികലശം എന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്ന് ചേട്ടൻ തോന്നുന്നുണ്ടോ? അതോ ഇത് ഇവിടെ അവസാനിച്ച് ഒരു തൊലിപ്പുറത്ത് ചികിത്സയ്ക്ക് അപ്പുറത്തെ കാര്യങ്ങൾ പോകില്ല എന്നാണോ ചേട്ടൻ മനസ്സിലാക്കുന്നത്? ഇതൊരു ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതിയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇതുകൊണ്ട് തീർച്ചയായും പ്രയോജനം ഉണ്ടാകും. ഈ ക്രിമിനലുകളെ കൃത്യമായി കണ്ടെത്തുക, അല്ലെങ്കിൽ ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരെ കണ്ടെത്തി അവരെ നിരീക്ഷിക്കാനും അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കാനും കൃത്യമായ ഒരു സംവിധാനം ഉണ്ടാകണം. അത് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പോലീസ് ക്രിമിനലുകളെ ഒഴിവാക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഈ പോലീസിനെ കൊണ്ട് ജനങ്ങൾക്ക് തലവേദന, അതേ സമയത്ത് തന്നെ സർക്കാരിനും ഇപ്പോൾ തലവേദനയാകുന്ന ഒരു അവസ്ഥയുണ്ട്, വളരെ ചെറിയൊരു ശതമാനം ആളുകളെ കൊണ്ട്. ഏതായാലും ഇവർക്കെതിരെ ഉണ്ടാകുന്ന നടപടി പോലീസ് സേനയ്ക്ക് ഉൾപ്പെടെ അപമാനകരമായ ഒരു സംഭവം കൂടിയാണ് എന്നുകൂടി നമ്മൾ പറയേണ്ടി വരും. എന്നാലും അതേസമയം തന്നെ പോലീസ് സേനയ്ക്ക് കൂടി മാതൃകയാകുന്ന നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് പൊതുജനങ്ങൾക്ക് സർക്കാരിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.